അസ്സലാമു അലൈക്കും നമസ്കാരം ഫ്രണ്ട്സ്. ഈ ചാനലിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വ്യത്യസ്തമായ ഈ വീഡിയോ എന്ന് വെച്ചാൽ ബ്രാൻഡ് ന്യൂ റോളറും പിന്നൊന്ന് മെറ്റൽ മിക്സിങ് റോഡിലേക്ക് നിരത്തുന്നതുമായ പിന്നൊരു മെഷീനറി ആണ്. അപ്പോൾ അതും കൂടി പരിചയപ്പെടാം. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. വെൽക്കം ബാക്ക് സുഹൃത്തുക്കളെ. ഊരാളുങ്കൽ കമ്പനി നാഷണൽ ഹൈവേ വർക്കിൻ്റെ ഭാഗമായി 2 ബ്രാൻഡ് ന്യൂ മെഷീനറീസാണ് ഇവിടെ ഇറക്കിയിട്ടുള്ളത്. ഒന്ന് വോഗൽ കമ്പനിയുടെ സൂപ്പർ 1400i കാറ്റഗറിയിൽപ്പെട്ട ഹെവി മെഷീനാണ് നിങ്ങൾ ഈ കാണുന്നുള്ളത്. ജോൺ ഡീറെ കമ്പനിയുടെ ലിക്വിഡ് കൂൾ 4 സിലിണ്ടർ ഡീസൽ എഞ്ചിനാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. 4045 കാറ്റഗറിയിൽപ്പെട്ട എഞ്ചിനാണിത്. ഇതിൻ്റെ ഫ്യൂവൽ കപ്പാസിറ്റി 220 ലിറ്ററാണ്. 2.5 മീറ്റർ മുതൽ 7.5 മീറ്റർ വീതി വരെ റോഡ് നിർമ്മിക്കാവുന്നതാണ്. ഇത് ഫുള്ളി ഇലക്ട്രോണിക് കൺട്രോളിലാണ് പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ ഗ്രൗണ്ട് സ്പീഡ് 4.5 km/h ആണ്. ഇതിൽ 1 മിനിറ്റിൽ 24 മീറ്റർ വരെ റോഡ് നിർമ്മിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഹോപ്പർ കപ്പാസിറ്റി 13 ടൺ വരെ ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ഈ മെഷീൻ്റെ ടോട്ടൽ വെയ്റ്റ് 16,500 കിലോയാണ്. ഈ കാണുന്നത് ബ്രാൻഡ് ന്യൂ റോളർ കമ്പാക്ടറാണ്. ഇതിനെ ബ്രോഷർ asphalt കമ്പാക്ടർ എന്നും പേരുണ്ട്. ഇതിൻ്റെ ഫ്യൂൽ ടാങ്ക് 200 ലിറ്റർ കപ്പാസിറ്റിയാണ്. 74 കിലോ വാട്ട് എഞ്ചിനാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് വെയ്റ്റ് 10,500 കിലോഗ്രാമാണ്. ഇതിൻ്റെ ഹൈറ്റ് 3.5 മീറ്റർ ഹൈറ്റും 2.25 മീറ്റർ വീതിയും ആണ്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. ഇതിൽ കാണിക്കുന്ന 2 റോളറും ഒരേ ബ്രാൻഡ് ഒരേ മോഡൽ നമ്പറുള്ള മെഷീനാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കൂടാതെ യൂട്യൂബ് ഒരു എക്സ്ട്രാ താങ്ക്സ് ബട്ടൺ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താങ്ക്സ് എന്ന ബട്ടണിലൂടെ പുതിയ ക്രിയേറ്റേഴ്സിനെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാവുന്നതുമാണ്. ഡൗൺലോഡ് ബട്ടണിന് ശേഷം ഒരു താങ്ക്സ് ബട്ടൺ കൂടി യൂട്യൂബ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഉപേക്ഷിക്കാം. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നതുവരെ ടേക്ക് കെയർ. ബൈ ബൈ.